ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പൂജാമുറിയിലെ പാത്രങ്ങളും വിളക്കുകളൊക്കെ എങ്ങനെ എളുപ്പത്തിൽ കഴുകി വൃത്തിയാക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാനിവിടെ ആദ്യം ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ നാരങ്ങ വലുപ്പത്തിൽ പുളി, നമ്മൾ ഉപയോഗിക്കുന്ന പുളിയില്ല, അത് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5 പിടി, എൻ്റെ കൈ കൊണ്ട് ഒരു 1.5 പിടി ഉപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പാണെങ്കിൽ ഒരു പിടി മതി, ഇത് പൊടിപ്പായ കാരണം ഒരു 1.5 പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പിടി സോപ്പ് പൊടി, സർഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സോപ്പ് പൊടി ഏതാണെന്ന് വെച്ചാൽ അത് എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ പാത്രങ്ങളൊക്കെ മുങ്ങി കിടക്കാൻ, വിളക്കൊക്കെ മുങ്ങി കിടക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് എല്ലാതും ഇട്ട് കൊടുത്തിട്ട് 5 മിനിറ്റ് ഈ വെള്ളത്തിൽ കിടന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക. ഒരു 10 മിനിറ്റ് തിളച്ച് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. കണ്ടോ, അപ്പം തന്നെ നല്ല നിറമായിട്ടുണ്ട്. എണ്ണയും കരിയൊക്കെ പോയിട്ടല്ലേ. ഇനി അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് ഓരോന്ന് എടുത്തിടാം. നമ്മളിത് ഇതൊക്കെ കഴുകി വൃത്തിയാക്കണമെങ്കിൽ എത്ര ഒരച്ച് എത്ര മെനക്കെടണമല്ലേ. ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റ് നേരം കൊണ്ട് എല്ലാ പാത്രങ്ങളും നന്നായിട്ട് വൃത്തിയായി കിട്ടും. എന്നിട്ട് നമ്മളിതൊരു സ്ക്രബ്ബറോ പിന്നെ ഒരു ചകിരിയോ എന്തെങ്കിലും എടുത്തിട്ട്, സ്പോഞ്ച് എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി വേണ്ടു. അപ്പം അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാനിതൊന്ന് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ശരിക്കും നല്ല വെള്ളമൊക്കെ വാർന്ന് തുടയ്ക്കണം. നല്ല ഇതിനേക്കാൾ നന്നായിട്ട് വൃത്തിയായി കിട്ടും. നല്ലൊരു ഉണങ്ങിയ തുണിയിട്ട് തുടച്ചെടുക്കുക. ഇത് കുറച്ച് പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പം അതാണ് ഇപ്പോൾ ഇത്രയും. അല്ലെങ്കിൽ അത് ഇതിനേക്കാൾ നല്ല നിറം കിട്ടും. പിന്നെ വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നമ്മളിത് എടുത്തതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് നേരം കൂടി വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ ഇട്ടാൽ മതി, തിളപ്പിച്ചതിന് ശേഷം. ഞാൻ അപ്പോൾ അതങ്ങനെയും ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്. നമ്മൾ ഈ സാമ റൂമിലുള്ള വിളക്കുകളും പാത്രങ്ങളും ഇതൊക്കെ കരിയൊന്നുമില്ല, നല്ല വൃത്തിയിൽ വിളക്കൊക്കെ കത്തിച്ചാട്ടണം. അപ്പോൾ തന്നെ എന്തൊരു ഐശ്വര്യമാണല്ലേ. ഈ വിളക്ക് കരിന്തിരി കത്തുക, അതേപോലെ എണ്ണയും കരിയായിട്ടൊക്കെ ഇത് കത്തിച്ച് കാട്ടുക, അതൊക്കെ ഒരു ഐശ്വര്യക്കേടാണ്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഇഷ്ടപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിത് ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.